നേപ്പാളിലെ ഭോട്ടെ കോശി നദിയിലുണ്ടായ ശക്തമായ മിന്നൽ പ്രളയത്തിൽ 8 പേരുടെ മരണം സ്ഥിരീകരിച്ചു. ഒട്ടേറെ പേരെ കാണാതെയായി. ടിബറ്റൻ അതിർത്തിയിൽ നിന്ന് ഒഴുകിയെത്തിയ വെള്ളമാണ് നേപ്പാളിൽ വ്യാപക നാശനഷ്ടം വിതച്ചതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നുവാകോട്ട്, ദാഡിംഗ് ജില്ലകളിൽ നിന്നായി ഇതുവരെ 8 മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി സെൻട്രൽ പോലീസ് അറിയിച്ചു. രവധ ജില്ലയിൽ 26 നേപ്പാൾ പോലീസ് ഉദ്യോഗസ്ഥരെ കാണാതെയായെന്ന് അധികൃതർ അറിയിച്ചു. തങ്ങളുടെ 7 ഉദ്യോഗസ്ഥരെ കാണാതെയായതായി സായുധ പോലീസ് സേനയും വ്യക്തമാക്കി. ദുരന്തബാധിത പ്രദേശങ്ങളിൽ നേപ്പാൾ സൈന്യം ഹെലികോപ്റ്ററുകളും ദുരന്ത നിവാരണ സേനയും വിന്യസിച്ചിട്ടുണ്ട്. നാശനഷ്ടങ്ങളുടെ വിശദാംശങ്ങൾ ശേഖരിച്ചു വരികയാണെന്ന് സൈന്യം പ്രസ്താവനയിൽ അറിയിച്ചു. നേപ്പാളിന്റെ വടക്കൻ ജില്ലകളിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ ഗ്രാമങ്ങളടക്കം ഒലിച്ചുപോയി. നാശനഷ്ടങ്ങളുടെ വ്യാപ്തി വിലയിരുത്താൻ അധികൃതർ ശ്രമിച്ചു വരികയാണ്. 6 പ്രധാന ജലവൈദ്യുത കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി നേപ്പാൾ ഇലക്ട്രിസിറ്റി അതോറിറ്റി അറിയിച്ചു. നേപ്പാളിലെ ഒട്ടുമിക്ക ദേശീയ പാതകളും അടച്ചിട്ടിരിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. ടിബറ്റുമായി അതിർത്തി പങ്കിടുന്ന നേപ്പാളിന്റെ മലയോര താഴ്വരകളിലൂടെ ചെളി നിറഞ്ഞ വെള്ളം കുത്തി ഒലിച്ചു വരുന്നതിന്റെ വീഡിയോകൾ നേപ്പാൾ പോലീസും മറ്റുള്ളവരും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു. നാശനഷ്ടങ്ങളുടെ കൃത്യമായ വ്യാപ്തി ഞങ്ങൾക്ക് അറിയില്ല, പക്ഷേ പ്രളയം വളരെ വലുതാണ്. ഇത് ഒട്ടേറെ ജനവാസ മേഖലകളെ ബാധിച്ചിട്ടുണ്ടാകാമെന്ന് നേപ്പാൾ പോലീസ് വക്താവ് അഭി നാരായൺ കാഫ്ലെ പറഞ്ഞു. നദീതീരങ്ങളിൽ താമസിക്കുന്നവരോട് മാറി താമസിക്കാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നും തങ്ങളുടെ എല്ലാ സജ്ജീകരണങ്ങളും രംഗത്തിറക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാഹചര്യം വിലയിരുത്തുന്നതിനായി പ്രധാനമന്ത്രി ബാലേന്ദ്ര ഷാ നാഷണൽ ഡിസാസ്റ്റർ റിസ്ക് റിഡക്ഷൻ ആൻഡ് മാനേജ്മെന്റ് അതോറിറ്റിയുടെ അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. മെഡിക്കൽ സംഘം, സ്കൗട്ടുകൾ, റെഡ് ക്രോസ് എന്നിവരുമായി ഏകോപിപ്പിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ പ്രവർത്തനം ആരംഭിച്ചതായി പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിലൂടെ അറിയിച്ചു. ടിബറ്റിൽ നിന്ന് ഉത്ഭവിച്ച് നേപ്പാളിലെ ത്രിശൂലി നദിയിലേക്ക് ഒഴുകിയെത്തുന്നതാണ് ഭോട്ടെ കോശി നദി. ഈ നദി പിന്നീട് ഇന്ത്യയിലേക്ക് പ്രവേശിച്ച് ഗണ്ഡക് നദിയായി മാറുന്നു. കഴിഞ്ഞ വർഷം ഭോട്ടെ കോശി നദിയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ 9 പേർ മരിക്കുകയും 24 പേരെ കാണാതെയാവുകയും ചെയ്തിരുന്നു. അന്ന് നേപ്പാളിനെയും ചൈനയും ബന്ധിപ്പിച്ചിരുന്ന ഫ്രണ്ട്ഷിപ്പ് ബ്രിഡ്ജ് ഒലിച്ചുപോയതിനെ തുടർന്ന് മാസങ്ങളോളം ഗതാഗതവും കച്ചവടവും തടസ്സപ്പെട്ടിരുന്നു. മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ രജിസ്റ്റേർഡ് സൊസൈറ്റി ഭാരത് ലജ്ന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ്.